ഹായ്, ഹലോ, നമസ്കാരം. വി ആർ ഹാപ്പി വ്ളോഗ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴപ്പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങ കഴുകി അതിൻ്റെ തോലൊക്കെ കളഞ്ഞതായി ഇതുപോലെ രണ്ട് സൈഡ് തേ മുറിച്ച് വെച്ചിട്ടുണ്ട് ഇതുപോലെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അധികം വെള്ളമില്ല, അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അത് രണ്ട് ഗ്ലാസ് വെള്ളം മതി. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പറയാം പിന്നെ ഇത് മൂന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അധികം പുളിയില്ലാത്ത മാങ്ങ ഇട്ടോ, നല്ല മധുരമുള്ള മാങ്ങയാണിത്. അപ്പോൾ അധികം പുളിയില്ലാത്ത മാങ്ങ കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പം എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാവായിരിക്കും മാങ്ങയൊക്കെ. അധികം കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ല, എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമ്മളത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് എടുക്കണം കേട്ടോ. നമ്മൾ വെള്ളം അളന്ന അതേ ഗ്ലാസ്സിന് തന്നെയാണ് ഞാൻ രണ്ട് ഗ്ലാസ് തൈര് എടുക്കണം കേട്ടോ. രണ്ട് ഗ്ലാസ് തൈര് എടുത്തിട്ട് നമുക്ക് മിക്സി ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അതിൻ്റെ കട്ടയ്ക്ക് ഉടയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തു കൊണ്ടുവരാം. ഓക്കെ, നമ്മളിത് അടിച്ചെടുത്ത് കൊടുന്നിട്ടുണ്ട്. ഇതിൻ്റെ കട്ടയൊക്കെ കളഞ്ഞു കൊടുന്നിട്ടുണ്ട്. നമുക്ക് മാങ്ങ എന്തായെന്ന് നോക്കാം. മാങ്ങ നന്നായിട്ട് അതിൽ കിടന്നിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കുമ്പോഴേ അങ്ങനെ എന്താ പറയുക, മാങ്ങ ഉടയണ രീതിക്ക് ഇളക്കിയിട്ട് അപ്പം അതൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് പതുക്കെ അത് ഉടയാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ നീക്കിയിട്ടേ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അടിച്ചു കൊടുത്തിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ആ തൈരിൻ്റെ പുളിയൊക്കെ ഒന്ന് ആ മാങ്ങയുമ്പോൾ പിടിച്ച് വരണം. അപ്പം ഇനി ആ തൈരിൽ കിടന്നിട്ട് ബാക്കി മാങ്ങ ഒന്ന് വേവട്ടെ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര നമുക്ക് എടുത്ത് വയ്ക്കാം. ഇത്രയും ശർക്കരയാണ് നമ്മൾ ഇട്ട് കൊടുക്കണത് കേട്ടോ. അതിപ്പോൾ ഇത് ഈ ശർക്കര നമുക്കൊന്ന് ഒന്ന് പെട്ടെന്നായിരിക്കും അരിഞ്ഞിച്ച് തരാൻ വേണ്ടി ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇനി ഇത് മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് മാങ്ങയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതാ ഇട്ട് കൊടുക്കണ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്കുള്ള ഒരു അരപ്പ് ശരിയാക്കുകയാണ്. നമ്മളിത് നാളികേരം, ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, അതേപോലെ തന്നെ കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുത്ത് കൊണ്ടുവരണം. കുറച്ച് കണ്ട അത് ഇത്രയും കടുക് മതി കേട്ടോ. അപ്പോൾ നമ്മളിത് മൂന്നും കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിന് മുന്നേ മാങ്ങ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തത് പതുക്കെ ഒന്ന് അടി കൂടെ ഒന്ന് ഇളക്കി ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇനി അരപ്പ് ശരിയാക്കാം കേട്ടോ. അത് കിടന്ന് വേള ഇനി തുറന്ന് വെച്ച് വേവിക്കാം കേട്ടോ, കാരണം വെള്ളം അധികം വേണ്ട. എന്താ നമ്മുടെ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ തേങ്ങയും ജീരകവും കടുവും കൂടിയിട്ട് അരച്ച് വന്നതാണ് കേട്ടത്. ഇത് നമുക്ക് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് മാങ്ങയ്ക്ക് വല്ലാണ്ട് ഉടയാതെ പതുക്കെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം നമുക്കത്. ഇനി ഒന്നുകൂടി ഒന്ന് സെറ്റ് ആവട്ടെ തേങ്ങയും അതൊക്കെ കൂടി കിടന്ന് ഒന്നും കൂടി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് നിർത്തി വയ്ക്കാം. അപ്പോൾ ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ടയെ കൂട്ടത്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ തണുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടയായിട്ട് വരും. അപ്പം ഇനി അത് വറവിടാം നമുക്ക്. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, വറ്റൽമുളക്, വേപ്പില ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നാൽ കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഈ വറവ് ആ മാങ്ങയിലേക്ക് മാങ്ങ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഒന്ന് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്താൽ മതി. ചൂടാറുമ്പോഴേക്കും അത് കുറച്ചും കൂടി കട്ടായിട്ട് വരും. അപ്പോൾ എന്നിട്ട് സെർവ് ചെയ്യായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി സൂപ്പറാണ്. എല്ലാവരും ഒന്ന് മാങ്ങ വീട്ടിലുള്ളവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.